ഇവിടെ ആര് വന്നാലും ഒരു ഇൻസ്പെക്ഷൻ മസ്റ്റാണ് കേട്ടോ ഡേച്ചോട്ടിക്ക്. ഇത് ഞങ്ങളുടെ കെയർ ടേക്കറുടെ മോളാണ് കേട്ടോ. ആ കുട്ടി ട്യൂഷന് വന്നതാ. അവളുടെ ബാഗിൽ എന്താണെന്ന് കാണണം. ഇവളായിട്ട് വലിയ കൂട്ടാണ് കേട്ടോ. വന്നപ്പോൾ തന്നെ കൂടെ കയറി ഇരുന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അവളുടെ ബാഗ് തുറന്ന് കാണാം. ഹലോ മാഡം, ബുക്കാ. ഈ വീട്ടിൽ ആരെന്ത് കൊണ്ടുവന്നാലും ആദ്യം ഡേച്ചോട്ടിക്ക് കാണണം. ഇതിപ്പോൾ അവളുടെ ബാഗാണ്, ബുക്കാണ്, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കണ്ടില്ലേ, തലയിട്ട് നോക്കുന്ന അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ട് നോക്കട്ടെ എന്നാ. പിന്നെ അതിലൊന്നും അവൾക്ക് വേണ്ടതില്ല പറഞ്ഞാൽ അവൾക്ക് ദേഷ്യം വരികയും ചെയ്യൂട്ടാ. കള്ളിപ്പെണ്ണാണ് കള്ളിപ്പെണ്ണ്. കണ്ടില്ലേ, നോക്കണം നോട്ടം. അവൾക്കൊന്നും കിട്ടാത്തതിൻ്റെ സങ്കടമുണ്ട് ആ മുഖത്ത്. നോ, അതിലൊന്നുമില്ല. ഡേച്ചു അവൾ പഠിക്കാൻ വന്ന, ഡോണ്ട് ഡിസ്റ്റർബ്. ആ കുട്ടി പഠിച്ചോട്ടെ. ബാഗൊന്നും കിട്ടിയില്ല. ശരി, എന്നാൽ പിന്നെ എന്നെ കൊഞ്ചിക്കോ പറഞ്ഞിട്ട് അവിടെ തന്നെ ഇരുന്നു കേട്ടോ മാഡം. കമ്മിയാ, ഇവിടെ വരും, ഇവിടെ ഇരിക്കും. അയ്യോ മെല്ലെ പൊന്നു, അവിടെ ഇരിക്കും. നീ അമ്മയുടെ അടുത്താണ്. പഠിപ്പിക്കാൻ തുടങ്ങിയ എനിക്കിതൊന്നും കാണാൻ വയ്യേ പറഞ്ഞ ഒരൊറ്റ പോക്കാ. അത് ബുക്കാണ് മാവേ. സിദ്ധേർ, അമ്മയുടെ കുഞ്ഞാണ് കേട്ടോ. ഇരുന്നു, അവിടെ ഇരുന്നു.